ഹായ്, എല്ലാവർക്കും PMS ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില ഓംലെറ്റ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനായി ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് മുരിങ്ങയില, ഉള്ളി, തേങ്ങ, പിന്നെ മുട്ടയിൽ മുളകും കൂടി മുറിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. അതിലേക്ക് തേങ്ങ ഇടുക, ഉള്ളി ഇടുക. വലിയ ഉള്ളി 1 എടുത്തിട്ടുള്ളത്. അതിലേക്ക് മുരിങ്ങയില ഇടുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിനായിട്ടൊരു തവ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ടോ. അങ്ങനെ നമ്മുടെ മുരിങ്ങയില ഓംലെറ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.